ഫീഡ് ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എറിക് ടെൻ ഹാഗിൻ്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഈ സീസണിലെ ആദ്യത്തെ പ്രീമിയർ ലീഗ് മത്സരത്തെക്കുറിച്ചിട്ടാണ്. അപ്പോൾ ഇന്നലെ ഓൾഡ് ട്രാഫോർഡിൽ വെച്ച് നടന്ന മത്സരത്തിൽ വൂൾസിനെ 1-0 എന്നുള്ള സ്കോർ ലൈന് പരാജയപ്പെടുത്തിക്കൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 3 പോയിൻറ്റ്സ് യുണൈറ്റഡിന് സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടായിരുന്നു. പക്ഷേ പ്രധാന ടോക്കിംഗ് പോയിൻറ്റ്സിലേക്ക് കടക്കുമ്പോൾ ആദ്യം തന്നെ എടുത്തു പറയേണ്ട സംഭവം എന്താണെന്ന് വെച്ചാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പെർഫോമൻസ് ഒട്ടും കൺവിൻസിങ് ആയിരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. പല കാര്യങ്ങളും എടുത്ത് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മേജർ ലക്ക് ഫാക്ടർ ഉണ്ടായിരുന്നു ഇന്നലെ യുണൈറ്റഡിനെ സംബന്ധിച്ചോളം ആ ഒരു 3 പോയിൻറ്റ്സ് സ്വന്തമാക്കാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ മത്സരത്തിൻ്റെ ഇഞ്ചുറി ടൈമിൽ വൂൾസിനെ സംബന്ധിച്ചോളം ഒരു ബ്ലേറ്റൻ്റ് പെനാൽറ്റി അവർക്ക് കൊടുക്കാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട സംഭവം തന്നെയാണ്. ഈ വൂൾസിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ വൂൾസിൻ്റെ മാനേജറായിട്ടുണ്ടായിരുന്ന ലോപ്പറ്റഹി കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് അവിടുന്ന് പടിയിറങ്ങി പോയിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ഗാരി ഒനീലിനെ അവർ പിടിച്ച് മാനേജറാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പുതിയ മാനേജർ വരുന്നു, അധികം സമയമൊന്നും അവർക്ക് പ്രിപ്പയർ ചെയ്യാനൊന്നും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. പുതിയ മാനേജറുടെ ഫിലോസഫി ഒന്നും ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സമയമൊന്നും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഗാരി ഒനീലിൻ്റെ കീഴിൽ കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ് ബോൺമൗത്തൊക്കെ കാര്യമായിട്ടുള്ള ഒരു ടുഗദർനെസ്, ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റൊക്കെ കാഴ്ചവെക്കുന്നത്. അപ്പോൾ ഈ വൂൾസ് ആണെങ്കിൽ നല്ല രീതിയിൽ ഒരു പോരാട്ടവീര്യം നില കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത് മാത്രമല്ല അവരെ സംബന്ധിച്ചോളം നല്ല പ്രകടനം തന്നെയായിരുന്നു അവരുടെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നത്. അവരുടെ ആ ഒരു ഫിനിഷിങ്ങിലുള്ള പോരായ്മ കൊണ്ട് മാത്രമാണ് ഇന്നലത്തെ മത്സരത്തിൽ നിന്ന് 1 പോയിൻ്റ് പോലും നേടാതെ തിരിച്ചു പോകേണ്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു റെഫറിങ് ഡിസിഷനും അവർക്കെതിരെ തന്നെയായിരുന്നു. പക്ഷേ എന്നാൽ പോലും അവർക്ക് ബെറ്ററായിട്ട് ഫിനിഷ് ചെയ്യാൻ സാധിച്ചിരുന്നെങ്കിൽ അവർക്ക് നല്ല രീതിയിലുള്ള ഓപ്പർച്യൂണിറ്റികൾ അവർ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് ഫിനിഷ് ചെയ്യാൻ സാധിച്ചില്ല. ഇനി യുണൈറ്റഡിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ യുണൈറ്റഡിൻ്റെ ആ ഒരു മിഡ്ഫീൽഡിൽ യാതൊരു വിധത്തിലുള്ള കൺട്രോളും ഇന്നലെ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് എടുത്ത് പറയേണ്ട ഒരു സംഭവമാണ്. പിന്നെ മാത്രമല്ല വൂൾസിൻ്റെ പ്ലേയേഴ്സൊക്കെ ആ ഒരു മിഡ്ഫീൽഡിനെ മറികടന്നുകൊണ്ട് ആ ഒരു ഹാർട്ട് ഓഫ് ദ മിഡ്ഫീൽഡിലൂടെ മുന്നേറിക്കൊണ്ട് ഇൻസിഡൻസുകൾ ഉണ്ടായിരുന്നു ഇന്നലത്തെ മത്സരത്തിൽ എന്നുള്ളതാണ്. അപ്പോൾ യുണൈറ്റഡിൻ്റെ മിഡ്ഫീൽഡിൽ നോക്കിക്കഴിഞ്ഞാൽ കസമീറോ ഡീപ്പായിട്ട് കളിക്കുന്നു. പിന്നെ 2 നമ്പർ 8കളായിട്ട് മൗണ്ടും ബ്രൂണോ ഫെർണാണ്ടസുമാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. യാതൊരു കൺട്രോളും അവർക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ മൗണ്ടൊക്കെ ആണെങ്കിൽ ഓഫ് ദ ബോളും ഒക്കെ നല്ല രീതിയിലുള്ള വർക്ക് റേറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഓൺ ദ ബോൾ അദ്ദേഹത്തിന് യാതൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചില്ല. ബ്രൂണോ ഫെർണാണ്ടസും അതേപോലെ തന്നെയായിരുന്നു. ശരിയാണ്, യുണൈറ്റഡിൻ്റെ ആ ഒരു ഗോളിൽ ബ്രൂണോയുടെ ആ ഒരു പ്രീ അസിസ്റ്റ് മനോഹരമായിരുന്നു എന്നുള്ളത് എടുത്ത് പറയേണ്ട ഒരു സംഭവമാണ്. പക്ഷേ ഓവറോൾ അദ്ദേഹത്തിൻ്റെ ഗെയിം ഡിസപ്പോയിൻറ്റിങ് ആയിരുന്നു എന്നുള്ളതാണ് എടുത്ത് പറയുന്നത്. അത് മൊത്തത്തിലുള്ള ആ ഒരു മിഡ്ഫീൽഡിൻ്റെ ഡൈനാമിക്സ് കാര്യമായിട്ട് പിന്നെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഒരു കൺട്രോൾ ഉണ്ടായിരുന്നില്ല. കെയോട്ടിക് ആയിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. പിന്നെന്താണ്, റാഷ്ഫോർഡ് ആയിരുന്നു നമ്പർ 9 ആയിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. ഗർനാച്ചോ ലെഫ്റ്റ് വിങ്ങിൽ, റൈറ്റ് വിങ്ങിൽ ആൻ്റണി. അപ്പോൾ ഇതിൽ ഈ റാഷ്ഫോർഡ് ആ ഒരു പിന്നെ സ്ട്രൈക്കർ എന്ന രീതിയിൽ ഇൻവിസിബിൾ ആയിരുന്നു ഫസ്റ്റ് ഹാഫിൽ മെജോറിറ്റി സാഹചര്യങ്ങളിലും. പിന്നെ യുണൈറ്റഡിന് 1-2 ചാൻസുകൾ ലഭിച്ചതൊക്കെ കൂടുതലും ഈ വൂൾസിൻ്റെ ഡിഫൻസിൽ നിന്നുള്ള മിസ്റ്റേക്കുകൾ കൊണ്ടായിരുന്നു. അവർ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുന്ന സാഹചര്യങ്ങളിൽ അല്ലെങ്കിൽ അവർ ഡിഫൻസീവ് എറേഴ്സ് നടത്തുന്ന സാഹചര്യങ്ങളൊക്കെയാണ് യുണൈറ്റഡിന് ചാൻസുകളും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ ഇടയ്ക്കൊന്ന് റാഷ്ഫോർഡ് ആ ഒരു ലെഫ്റ്റ് വിങ്ങിലേക്കൊന്ന് ഡ്രിഫ്റ്റ് ചെയ്തിരുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു പിന്നെ പൊസസ് ചെയ്യുന്ന ത്രെറ്റിൻ്റെ ഒരു ഗ്ലിംസ് ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അല്ലാത്ത പക്ഷം ആ ഒരു സെൻട്രൽ റോളിൽ അദ്ദേഹം സ്ട്രഗിൾ ചെയ്യായിരുന്നു. റാഷ്ഫോർഡ് ഒരു സ്ട്രൈക്കറല്ല എന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയിക്കുന്ന തരത്തിലുള്ള പ്രകടനമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നമ്മൾ കണ്ടിരുന്നത്. ഗർനാച്ചോ ഇൻവിസിബിൾ ആയിരുന്നു വേണമെങ്കിൽ പറയാൻ പറ്റും. ആൻ്റണിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വർക്ക് റേറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു ബോളുമായിട്ട് അദ്ദേഹം മുമ്പോട്ട് പോയിട്ട് ആ ഒരു ഫൈനൽ ഡിസിഷൻ ഉണ്ടല്ലോ, അത് വളരെ മോശമാണ് ആൻ്റണിയുടേത് എന്നുള്ളത് എടുത്ത് പറയേണ്ട ഒരു സംഭവം തന്നെയാണ്. അങ്ങനെ പല മൊമെൻറ്റുകളിലും അദ്ദേഹം ഫക്കപ്പ് ചെയ്യുന്നത് നമ്മൾ ഇന്നലത്തെ മത്സരത്തിലും കണ്ടിട്ടുണ്ടായിരുന്നു. ഇനി ഡിഫൻസിലേക്ക് വരുമ്പോൾ വരാൻ ബ്രില്യൻ്റ് ആയിട്ട് തന്നെയാണ് കളിച്ചുള്ളത്. കാരണം വൂൾസിൻ്റെ പിന്നെ അറ്റാക്കിംഗ് പ്ലേയേഴ്സ് നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടത്തുമ്പോഴും നല്ല രീതിയിൽ തന്നെ വരാൻ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ ക്ലച്ച് മൊമെൻറ്റിൽ ഡെലിവർ ചെയ്യാനും ഇന്നലത്തെ മത്സരത്തിലെ വിന്നർ അടിക്കാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വരാൻ്റെ ഭാഗത്ത് നല്ല പ്രകടനമായിരുന്നു. വരാൻ്റെ പാർട്ണറായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ലിസാൻഡ്രോ മാർട്ടിനസ് ആയിരുന്നു. ലിസാൻഡ്രോ മാർട്ടിനസിനെ സംബന്ധിച്ചോളം പ്രീ സീസണിൽ നമ്മൾ അദ്ദേഹം ഈ പിന്നെ ഫ്ലൈയിങ് ടാക്കിളുകളൊക്കെ നടത്തി നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഒരു ഫ്ലൈയിങ് ടാക്കിൾ 17ാമത്തെ മിനിറ്റിൽ നെറ്റോക്കെതിരെ നടത്തിയും അദ്ദേഹത്തിന് ഒരു യെല്ലോ കാർഡ് കിട്ടുന്ന സാഹചര്യം വന്നു. പിന്നെ അദ്ദേഹത്തെ റിസ്ക് ചെയ്യാൻ എറിക് ടെൻ ഹാഗ് തീരുമാനിച്ചില്ല. അങ്ങനെ ആ ഒരു സെക്കൻഡ് ഹാഫിൽ അദ്ദേഹത്തെ കളിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. ലിൻഡലോഫിനെയാണ് വരാൻ്റെ പാർട്ണറായിട്ട് കളിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെന്താണ്, ലെഫ്റ്റ് ബാക്കായിട്ട് ലൂക്ക് ഷോ, റൈറ്റ് ബാക്കായിട്ട് വാംബിസാക്കയും നല്ല രീതിയിൽ തന്നെയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ലൂക്ക് ഷോ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ബ്ലോക്കുകളും കാര്യങ്ങളൊക്കെ അദ്ദേഹം നടത്തുന്നുണ്ടായിരുന്നു. പക്ഷേ ഓൺ ദ ബോളുള്ള പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ബിൽഡപ്പ് ഫേസിലുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് യുണൈറ്റഡിൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കുമായിരുന്നു. മത്സരത്തിൽ ഓവറോൾ സ്റ്റാറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം സിമിലർ പൊസഷനാണ് 2 ടീമുകൾക്കുള്ളത്. അതായത് 50% എങ്ങാനുമാണ് യുണൈറ്റഡിന് ഉണ്ടായിരുന്നത്, 51% എങ്ങാനും, 49% ആണ് വൂൾസിനുള്ളത്. അപ്പോൾ ഓൾമോസ്റ്റ് ഈക്വൽ പൊസഷൻ. അതുപോലെ തന്നെ നമ്പർ ഓഫ് അറ്റംപ്റ്റുകളുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ വൂൾസ് 23 അറ്റംപ്റ്റുകളാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിൽ 6 അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൽ ഒനാന മികച്ച സേവുകളും കാര്യങ്ങളൊക്കെ നടത്തുന്നതൊക്കെ നമ്മൾ കണ്ടു. യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം 15 അറ്റംപ്റ്റുകൾ അവർ നടത്തി. അതിൽ 3 മാത്രമേ അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഒനാനയുടെ പ്രകടനം മികച്ചതായിരുന്നു എന്നുള്ളത് എടുത്ത് പറയുന്ന സംഭവമാണ്. ശരിയാണ്, സ്വാഭാവികമായിട്ടും എല്ലാവരും ചർച്ച ചെയ്യുക ആ ഒരു പെനാൽറ്റി ഇൻസിഡൻറ്റിനെ കുറിച്ച് തന്നെയാണ്. അവിടെ ഒനാന ലക്കിയായിരുന്നു, യുണൈറ്റഡ് ലക്കിയായിരുന്നു എന്നുള്ളതൊക്കെ നമുക്കറിയുന്ന സംഭവം തന്നെയാണ്. പക്ഷേ ഓവറോൾ
അദ്ദേഹത്തിൻ്റെ പ്രകടനം നല്ലത് തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു വീക്ക്നെസ് ആയിട്ട് ആളുകൾ സംസാരിക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഈ ക്രോസുകൾ ക്യാച്ച് ചെയ്യുന്ന പരിപാടിയിലാണ്. പക്ഷേ ഇന്നലെ അത്തരത്തിൽ ക്രോസുകളൊക്കെ അദ്ദേഹം ക്യാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു പെനാൽറ്റി ഇൻസിഡൻറ്റിലും അത്തരത്തിലൊരു ക്രോസ് ക്യാച്ച് ചെയ്യാനോ അല്ലെങ്കിൽ പഞ്ച് ചെയ്യാനുള്ള ശ്രമത്തിനിടയിലാണ് ആ ഒരു ഇൻസിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് വരാം. അല്ലാത്ത പക്ഷം അദ്ദേഹം നല്ല രീതിയിലുള്ള ഷോട്ട് സ്റ്റോപ്പിങ്ങും അദ്ദേഹത്തിൻ്റെ പൊസിഷനിങ്ങും ഒക്കെ മികച്ചതായിരുന്നുള്ളതാണ്. ഇപ്പോൾ ഇന്നലത്തെ മത്സരത്തിൽ അദ്ദേഹത്തിൻ്റെ പാസിംഗ് എബിലിറ്റി, കാരണം ഒരു മിഡ്ഫീൽഡറിനെ പോലെ പാസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലൊരു മനുഷ്യനാണ്, അത്തരത്തിലുള്ള ലൈൻ ബ്രേക്കിംഗ് പാസുകൾ കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു മനുഷ്യനാണ് യോനാന. പക്ഷേ ഇന്നലത്തെ മത്സരത്തിൽ അദ്ദേഹത്തിൻ്റെ ഈ ഒരു ബോൾ പ്ലേയിങ് എബിലിറ്റിയേക്കാൾ കൂടുതലും ഷോട്ട് സ്റ്റോപ്പിംഗ് എബിലിറ്റിയെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കേണ്ടതായിട്ടുണ്ടായിരുന്നത്. കാരണം അതായിരുന്നു ഇന്നലത്തെ മത്സരത്തിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്ന സംഭവങ്ങൾ. ഇനി നമുക്ക് തിരിച്ച് യുണൈറ്റഡിൻ്റെ ഇന്നലത്തെ മത്സരത്തിൽ പ്രധാന പ്രശ്നത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് മിഡ്ഫീൽഡ് തന്നെയായിരുന്നു. ആ മിഡ്ഫീൽഡിൽ ഒരു കൺട്രോളറിൻ്റെ അഭാവം നമുക്ക് തുടക്കം മുതൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ സെക്കൻഡ് ഹാഫിലെ മൗണ്ടിന് പകരം എറിക്സൺ വന്നിട്ടുള്ള സാഹചര്യത്തിൽ കുറച്ചുകൂടെ കൺട്രോൾ മത്സരത്തിലേക്ക് യുണൈറ്റഡിന് ലഭിക്കുന്ന പോലെ നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല കുറച്ചുകൂടെ കാംനെസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു പൊസിഷനിലൊക്കെ. പക്ഷേ എന്താണ്, പിന്നീടും വൂൾസിന് ചാൻസുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ പോലും കുറച്ചുകൂടെ കാംനെസ്. അതുപോലെ തന്നെ സാൻചോ ഗർനാച്ചോക്ക് പകരം വന്നിട്ടുള്ള സാഹചര്യത്തിൽ അപ്പോഴും കുറച്ചുകൂടെ ബെറ്ററായിട്ട് ആ ഒരു ടെക്നിക്കൽ എബിലിറ്റിയുള്ള പ്ലെയർമാരെ കൊണ്ടുവരുമ്പോൾ ഒരു ഡിഫറൻസാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഡിഫറൻസ് ആ ഒരു സാൻചോ ആണെങ്കിലും എറിക്സൺ ആണെങ്കിലും വരുത്തിയിട്ടുണ്ടെന്നുള്ളത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ എന്താണ് വേറൊരു സംഭവം എന്ന് വെച്ചാൽ, ഈ കസമീറോ ആയിരുന്നല്ലോ ഡീപ്പായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കസമീറോയുടെ ഫിറ്റ്നസ് ലെവൽ അത്ര ശരിയായിട്ടുണ്ടോ എന്നുള്ളത് ഒരു ചോദ്യമായിട്ട് നിൽക്കുകയാണ്. കസമീറോ ടോപ്പ് ക്ലാസ് ഫുട്ബോളറാണെന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷേ ഇന്നലെയും മോശമില്ലാത്ത രീതിയിൽ അദ്ദേഹം കളിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം പല സാഹചര്യങ്ങളും ഔട്ട് നമ്പർ ചെയ്യപ്പെടുന്നുണ്ടായിരുന്നു. പല സാഹചര്യങ്ങളും അദ്ദേഹത്തെ ഈസിലി പ്ലേയേഴ്സ് മറികടന്ന് പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ മാറ്റിയാസ് കൂനി ആണെങ്കിലും മാറ്റിയാസ് ന്യൂനസ് ആണെങ്കിലും ഒക്കെ അദ്ദേഹത്തെ അനായാസമായിട്ട് മറികടന്ന് പോകുന്ന സാഹചര്യങ്ങളൊക്കെ യുണൈറ്റഡ് ആ ഒരു മിഡ്ഫീൽഡിലൂടെ ഈസിലി അവർ മുമ്പോട്ട് പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അത് ഒരു പ്രശ്നമായിരുന്നു. പിന്നെ ആ ഒരു മിഡ്ഫീൽഡിൽ ഔട്ട് നമ്പർ ചെയ്യപ്പെടുന്നതാണ്. അപ്പോൾ ഗോമസ് ആണെങ്കിലും ലെമീന ആണെങ്കിലും അതുപോലെ തന്നെ മാറ്റിയാസ് ന്യൂനസ് ഒക്കെ ആണെങ്കിലും ആ മിഡ്ഫീൽഡിലേക്ക് ഇറങ്ങി വന്നിട്ട് അവിടെ യുണൈറ്റഡ് മിഡ്ഫീൽഡിനെ ഔട്ട് നമ്പർ ചെയ്യുന്ന പല സാഹചര്യങ്ങളും ഉണ്ടായിരുന്നതാണ്. അപ്പോൾ യുണൈറ്റഡിനെ സംബന്ധിച്ചോളം ഈ വിൻഡോയിൽ ഇനിയും അവർ അമർബാത്തിനെ പോലെയുള്ള ഒരു പ്ലെയറിനെയോ അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു മത്സരത്തെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന തരത്തിൽ എന്നാൽ ഡിഫെൻസീവ്ലി കോൺട്രിബ്യൂട്ടും ചെയ്യാൻ പറ്റുന്ന തരത്തിലൊരു പ്ലെയറിനെ കൂടി കൊണ്ടുവരണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അത് അവരുടെ പ്രയോറിറ്റി ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. ഇനി വൂൾസിനെ സംബന്ധിച്ചോളം അവർ നല്ല രീതിയിൽ തന്നെ ഫൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ കുറേ കൂടി ഫിറ്ററായിട്ട് കുറേ കൂടി ആക്റ്റീവായിട്ട് നമുക്ക് തോന്നുന്നത്, നല്ല എനർജറ്റിക്കായിട്ടാണ് അവർ യുണൈറ്റഡ് പ്ലേയേഴ്സിനേക്കാൾ കളിക്കുന്നതായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്താണ്, ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവസാനം കൊണ്ട് കലോടച്ചിട്ട് എന്താ കാര്യം? ആ ഒരു ബോക്സ് വരെ എത്തിയിട്ട് പിന്നെ ഗോളടിക്കാൻ പറ്റില്ലെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ സറാബി ആണെങ്കിലും കുഞ്ഞി ആണെങ്കിലും അതുപോലെ തന്നെ ഇപ്പോൾ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് സെക്കൻഡ് ഹാഫിൽ വന്നിട്ടുണ്ടെങ്കിൽ ഫാബിയോ സിൽവ ആണെങ്കിലും അവർക്ക് ആർക്കും ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ല. ഈ കൂഞ്ഞൊക്കെ മികച്ച രീതിയിലാണ് ഇന്നലെ കളിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് ഏറ്റവും വലിയ പ്രശ്നം അദ്ദേഹം ഒരു എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു സ്കോറല്ല എന്നുള്ളതാണ്. ഒരു സെക്കൻഡ് സ്ട്രൈക്കറൊക്കെ ആയിട്ട് കളിക്കും, നല്ല രീതിയിലൊക്കെ കളിക്കും, ബോളൊക്കെ ആയിട്ട് അവിടെ അവസാനം വരെ എത്തും. പക്ഷേ ഗോളടിക്കാൻ പറ്റില്ല പുള്ളിക്കാരനെ സംബന്ധിച്ചോളം. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അതിന് അൺലക്കി എന്നൊക്കെ പറഞ്ഞ് വിളിക്കാമെങ്കിലും ഫുട്ബോളിനെ സംബന്ധിച്ചോളം ഗോളടിച്ചില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്തായാലും അങ്ങനെ ഇനി മത്സരത്തിൻ്റെ പ്രധാനപ്പെട്ട ഇവൻറ്റ്സിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ വൂൾസ് പ്ലേയേഴ്സ് നല്ല രീതിയിൽ ആ യുണൈറ്റഡിൻ്റെ ഹാർട്ടിലൂടെ റൺ ചെയ്യുന്ന പല സാഹചര്യങ്ങളുണ്ടായിരുന്നു. മത്സരത്തിൻ്റെ തുടക്കത്തിൽ തന്നെ നമ്മൾ സെമേഡോ റൈറ്റ് ബാക്ക് ആയിട്ടാണ് സെമേഡോ നല്ല രീതിയിൽ തന്നെ അത്തരത്തിലൊരു റണ്ണ് നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നെന്താണ്, ഈ കൂന്യ ബ്രസീലിയൻ കൂനിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ മനോഹരമായിട്ടുള്ള ഒരു റണ്ണാണ് നമ്മൾ കാണുന്നത്. ആ ഒരു ഹൃദയഭാഗത്തൂടെയുള്ള അദ്ദേഹത്തിൻ്റെ റണ്ണ്, അതായത് കസമീറോയും ലിസാൻഡ്രോ മാർട്ടിനസിനെയൊക്കെ മറികടന്നിട്ട്. അപ്പോൾ ഇതിനു മുമ്പ് ഈ ലിച്ചയെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന് ഒരു യെല്ലോ കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെ ഈ കുനിയ ഒരു മിഡ്ഫീൽഡിൽ ബ്ലോക്ക് ചെയ്യാൻ ലിച്ചക്ക് സാധിച്ചില്ല. ഒന്ന് ബ്ലോക്ക് ചെയ്യാൻ ആളൊന്ന് തോന്നിയിട്ടുണ്ടാവും അദ്ദേഹത്തിന് മനസ്സിൽ. പിന്നെ ലാസ്റ്റ് മിനിറ്റ് അദ്ദേഹം പിന്മാറി. കാരണം വെച്ചാൽ അവിടെ വീഴ്ത്തിയിരുന്നെങ്കിൽ, ബ്ലോക്ക് ചെയ്തിരുന്നെങ്കിൽ പിന്നെ സെക്കൻഡ് യെല്ലോ കണ്ടിട്ട് പുറത്ത് പോകേണ്ട സാഹചര്യം വന്നേനെ. അങ്ങനെ കൂന്യ ഒരു ബുള്ളിനെ പോലെ മുമ്പോട്ട് പോകാൻ, എന്നിട്ട് ബോക്സിൽ ലെഫ്റ്റ് സൈഡിലുണ്ടായിരുന്ന സറാബിയെ കൊടുക്കുകയാണ്. സറാബിയുടെ അറ്റംപ്റ്റ് വൈഡായിട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവിടെ ബെറ്ററായിട്ട് അവിടെ വൂൾസ് ഫിനിഷ് ചെയ്യണമായിരുന്നു. അപ്പോൾ അതൊരു മനോഹരമായിട്ടുള്ള റണ്ണായിരുന്നു. പിന്നെ നെറ്റോ ആ ഒരു റൈറ്റ് വിങ്ങിൽ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു, ലൂക്ക് ഷോക്കൊക്കെ. അങ്ങനെ നെറ്റോ കൂന്യ സറാബിയ ഇൻവോൾവ് ചെയ്തിട്ടുള്ള മറ്റൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. നല്ല രീതിയിൽ പാസ് ചെയ്ത് മുമ്പോട്ട് പോയതിനു ശേഷം കൂന്യയുടെ അറ്റംപ്റ്റ് ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ നിന്നുള്ള അറ്റംപ്റ്റ് വൈഡായിട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ മറ്റൊരു ചാൻസ് ആയിരുന്നു വൂൾസിനെ സംബന്ധിച്ചുള്ളത്. പിന്നെന്താണ്, റാഷ്ഫോർഡ് മത്സരത്തിൽ ഒന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് നീങ്ങിയിട്ടുള്ള സാഹചര്യത്തിൽ അദ്ദേഹം ബോക്സിലേക്ക് പോയിട്ടുണ്ടെന്ന ഷോയെ നല്ല രീതിയിൽ പിക്ക് ചെയ്യണം. അപ്പോൾ ലെഫ്റ്റിൽ കളിക്കുമ്പോൾ റാഷ്ഫോർഡ് സംബന്ധിച്ചോളം അദ്ദേഹം ക്രിയേറ്റ് ചെയ്യാനും അദ്ദേഹത്തിന് സാധിക്കും. ഷോ അത് ക്രോസൊക്കെ കൊടുക്കുന്നു ബോക്സിലേക്ക്, അത് അവസാനം ഒരു ഫൗളാണ് അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെയാണ് മത്സരത്തിലെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൊമെൻറ്റ്, അതായത് വാംബസാക്ക റൈറ്റ് സൈഡിൽ നിന്നുള്ളൊരു ക്രോസ് ബോക്സിലേക്ക് കൊടുക്കുന്നു. അത് റാഷ്ഫോർഡ് ഹെഡ് ചെയ്തിട്ടുള്ള സാധനം നേരെ സെമേഡോയുടെ കയ്യിലാണ് തട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് ഒരു ഹാൻഡ് ബോൾ അപ്പീലൊക്കെ യുണൈറ്റഡിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്നു. പക്ഷേ അത്
ഒരു പെനാൽറ്റി അല്ല എന്നുള്ള തീരുമാനത്തിലേക്ക് റെഫറിയും VAR എത്തുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ ചോദിക്കും എന്തുകൊണ്ടാണ് അത് പെനാൽറ്റി അല്ലാതിരുന്നുള്ളത്. അതൊന്ന് സെമേഡോയുടെ കൈ അതിൻ്റെ ബോഡിയിൽ വളരെ ക്ലോസ് ആയിട്ട് നിൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നെ അത് പിന്നെന്താ പറയുക, ഡിസ്റ്റൻസും അത്ര ഒരുപാട് ദൂരമൊന്നുമില്ല. ഈ പിന്നെ സെമേഡോയെ സംബന്ധിച്ചിടത്തോളം കൈ മാറ്റാനോ അല്ലെങ്കിൽ ഒരു റിയാക്ഷൻ ടൈം വളരെ കുറവായിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ മാത്രമല്ല നമ്മൾ ആ ഒരു ജാക്സൻ്റെ ഇൻസിഡൻറ്റ് ചെൽസി മത്സരത്തിൽ കണ്ടുള്ളതാണ്. അതേപോലത്തെ ഒരു സിമിലർ ഇൻസിഡൻ്റാണ്. അപ്പോൾ അവർ ഈ ബാർ കുറച്ചുകൂടെ ഈ ഹാൻഡ് ബോളിൻ്റെ കാര്യത്തിലൊക്കെ ഹൈ ആക്കി വെച്ചിട്ടുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് അത് പെനാൽറ്റി കൊടുക്കാറുള്ളത്. അത് പെനാൽറ്റി മുമ്പൊക്കെ അത്തരത്തിലുള്ള ഇൻസിഡൻറ്റുകൾക്ക് കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അത് കൊടുത്തിരുന്നെങ്കിൽ വളരെ വളരെ ഹാർഷായി പോയി എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു യുണൈറ്റഡ് ഫാൻസും അത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. വളരെ ക്ലോസ് ടു ദ ബോഡിയാണ്, എന്താണ് അവിടെ കൈ ചെയ്യാൻ പറ്റുക എന്നുള്ള സ്വാഭാവികമായിട്ടുള്ളൊരു ചോദ്യം ആളുകൾ ചോദിക്കുക. എന്തായാലും അതാണ് അവിടെ പിന്നെ ആ ഒരു തീരുമാനം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മത്സരം പുരോഗമിക്കുകയാണ്. യുണൈറ്റഡിനെ സംബന്ധിച്ചോളം കാര്യമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് ഒന്നും അവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഈ വൂൾസിൻ്റെ മിസ്റ്റേക്കിൽ നിന്നാണ് അവർക്ക് പിന്നെ ഒരു ഓപ്പർച്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെ അവർ ബാക്കിൽ നിന്ന് മില്ല് ചെയ്യാൻ ശ്രമിക്കുന്നു. അത് പിന്നെ ആൻ്റണിയിലേക്ക് എത്തുന്നു. അങ്ങനെ ആൻ്റണി റാഷ്ഫോർഡിനെ പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഷോട്ട് ബ്ലോക്ക് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ കോർണറിൽ നിന്ന് ഫസ്റ്റ് ഹാഫ് കഴിയാൻ നേരത്തെ ഒരു കോർണർ യുണൈറ്റഡ് ലഭിക്കുന്നു. ആ കോർണർ ബോക്സിലേക്ക് വരുന്നു. വരാനെ സംബന്ധിച്ചിടത്തോളം ഫ്രീ ഹെഡർ അത് ആയിരുന്നു ഒരു ഓപ്പൺ ചാൻസ് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്ന സംഭവം. അത് വരാനപ്പോൾ ഹെഡ് ചെയ്ത് ഗോളാക്കാൻ സാധിച്ചില്ല. അങ്ങനെ 0-0 എന്നുള്ള രീതിയിലാണ് മത്സരം പിന്നെ ഹാഫ് ടൈമിലേക്ക് പോകുന്ന സാഹചര്യത്തിലുണ്ടായിരുന്നു. പിന്നെ സെക്കൻഡ് ഹാഫ് തുടങ്ങുകയാണ്. സെക്കൻഡ് ഹാഫിൽ ഈ മാറ്റിയാസ് ന്യൂനസ് ഈ പിന്നെ വിൻഡോയിൻ്റെ തുടക്കത്തിലൊക്കെ ലിവർപൂളിൻ്റെ ടാർഗറ്റാണെന്നുള്ള വാർത്തകൾ കേട്ടിരുന്നത്. പിന്നെ അതിനെക്കുറിച്ചൊന്നും കേട്ടിരുന്നില്ല. അദ്ദേഹം ഡ്രിബിൾ ചെയ്തിട്ട് പോവുകയാണ്. യുണൈറ്റഡിൻ്റെ ഒരു അറ്റാക്കിനൊടുവിലാണ് സെമേഡോ ഇൻ്റർസെപ്ഷൻ നടത്തുന്നു. എന്നതിന് ശേഷം ന്യൂനസ് ബോൾ പിക്ക് ചെയ്തിട്ട് അങ്ങോട്ട് 60 യാർഡ് റൺ നടത്തുകയാണ്. ഈ പിന്നെ കസമീറോ അവിടെയും മറികടക്കുന്നുണ്ട് എന്നുള്ളതാണ് എടുത്ത് പറഞ്ഞിട്ടുള്ള സംഭവം. അങ്ങനെ അദ്ദേഹം മനോഹരമായിട്ട് ബോളുമായിട്ട് പോവുകയാണ്. എന്നതിന് ശേഷം അദ്ദേഹം സെറാബിയെ പിക്ക് ചെയ്യുന്നു. സെറാബിയ എന്ത് ചെയ്തെന്ന് വെച്ചാൽ പിന്നെ ബോക്സിലുണ്ടായിരുന്ന നെറ്റോയാണ് പിക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ നെറ്റോ ഒരു ബാക്ക് ഫ്ലിക്ക് നടത്തിയിട്ട് ആ ബോൾ ഫാർ പോസ്റ്റിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ കുഞ്ഞയുടെ അടുത്തേക്കാണ് എത്തുന്നത്. കുഞ്ഞ അവിടെ മാർക്ക് ചെയ്യപ്പെടാതെ നിൽക്കുകയാണ്. ഒരു ഗ്ലോറിയസ് ചാൻസാണ് കുഞ്ഞയെ സംബന്ധിച്ചും അത് വലയിലേക്ക് ആക്കാനും. പുള്ളിക്കാരൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ അത് പിന്നെ അടിച്ചു, കണക്റ്റൊക്കെ ചെയ്തു. പക്ഷേ എന്താണ്, അത് പോസ്റ്റ് തട്ടി പോകുന്ന സാഹചര്യമുണ്ട്. നമ്മൾ തുടക്കത്തിൽ കണ്ടപ്പോൾ അതൊരു ഒനാനയുടെ സേവ് പോലെയാണ്. ഒനാനയുടെ പൊസിഷനിങ് ഒക്കെ അവിടെ കറക്റ്റായിരുന്നു. പക്ഷേ അത് പോസ്റ്റിലേക്കാണ് തട്ടിയിട്ടുണ്ടായിരുന്നത്. അതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിരുന്നു വൂൾസിനെ സംബന്ധിച്ചുള്ളത്. അപ്പോൾ കുഞ്ഞയുടെ ഈ ഒരു പിന്നെ ഈ വലയ്ക്ക് മുമ്പിലുള്ള പൊട്ടൻഷ്യൽ ഇല്ലായ്മ വീണ്ടും ഒരു പ്രശ്നമായിട്ട് മാറുകയാണ് വൂൾസിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെന്താണ്, കസമീറോ ആൻ്റണിക്ക് ഒരു പാസ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പാസ്സാണ്. ഈ കസമീറോ ഓൺ ദ ബോൾ ഇന്നലെ മോശമില്ലാത്ത രീതിയിലാണ് കളിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രശ്നം ഇന്നലെ ഓഫ് ദ ബോൾ ആയിരുന്നു എന്നുള്ളതാണ് എടുത്ത് പറയേണ്ടതായിട്ടുള്ള സംഭവം. അപ്പോൾ അത് ഗോൾ കീപ്പർ ജോസേസ നല്ല രീതിയിൽ കയറി വന്നിട്ട് ഈ ബോക്സിൻ്റെ റൈറ്റ് സൈഡിലാണ് ആൻ്റണി ഉള്ളത്. അങ്ങോട്ടേക്ക് ചാർജ് ചെയ്ത് പോയിരിക്കുകയാണ്. എന്ത് ഡിസിഷനാണ് അവിടെ ജോസേസ എടുത്തതെന്നുള്ളതാണ്. എന്തായാലും ആൻ്റണിക്ക് അത് വലയിലേക്ക് ആക്കാൻ സാധിച്ചില്ല. അദ്ദേഹം ഗോൾ ബൗണ്ടായിട്ട് അടിച്ചു. പക്ഷേ അത് ഡോസം വന്ന് ചാടി ഹെഡ് ചെയ്ത് ക്ലിയർ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നത്. പിന്നെ വീണ്ടും നമ്മൾ കാണുന്നത് ഈ കൂഞ്ഞ ആ ഒരു ഹൃദയഭാഗത്തിലൂടെ പോകുന്നതാണ്. ഇത് എത്ര തവണയാണ് ഇന്നലെ നടന്നിട്ടുള്ളതാണ്. അങ്ങനെ ഒരുപാട് ഇൻസിഡൻറ്റുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം ഇത്തവണ നേരെ ബോളുമായിട്ട് ചാർജ് ചെയ്തിട്ട് മിഡ്ഫീൽഡിലൂടെ പോയിട്ട് പുള്ളിക്കാരൻ തന്നെ അറ്റംപ്റ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. അത് ഒനാന ഇത്തവണ സേവ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അദ്ദേഹം വേറെ ആർക്കും പാസ്സൊന്നും കൊടുത്തില്ല. കാരണം ആരും ഓടിയെത്തിയിട്ടുണ്ടായിരുന്നില്ല. പുള്ളിക്കാരൻ്റെ ടീംമേറ്റ്സ് പോലും അതിന് കൂടെ എന്നുള്ളത്. അത്തരത്തിലുള്ള എനർജിയോട് കൂടി തന്നെയായിരുന്നു ആ ചങ്ങായി ഓടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ വീണ്ടും കുഞ്ഞ തന്നെ അറ്റാക്ക് തുടങ്ങുകയാണ്. അതൊരു പ്രോപ്പർ കൗണ്ടർ അറ്റാക്കാണ്. ഇതിൽ ആൻ്റണിയുടെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്ക് ഉണ്ട്. അതായത് യുണൈറ്റഡ് പൊസിഷനിലാണ് ഈ സംഭവം. നല്ല രീതിയിൽ അവരൊരു അറ്റാക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആൻ്റണി പിന്നെ ബ്രൂണോക്ക് പാസ് കൊടുക്കാൻ തീരുമാനിച്ചു ലാസ്റ്റ് മൊമെൻറ്റിൽ. അപ്പോൾ അത് ബ്രൂണോയുടെ പുറകിലേക്കാണ് പോയിട്ടുള്ളത്. അത് ഈസിലി ഈ പിന്നെ കൂഞ്ഞ വന്നിട്ട് തന്നെയാണ് അത് ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നത്. അവിടെ ആൻ്റണിയുടെ വളരെ വളരെ മോശം പാസ്സാണ് അവിടെ. അത് കൂഞ്ഞ അങ്ങോട്ട് പിക്ക് ചെയ്തിട്ട് പുള്ളിക്കാരൻ, അതായത് വൂൾസിൻ്റെ ബോക്സിൻ്റെ എഡ്ജിൽ നിന്നാണ് ആ ബോൾ അദ്ദേഹം വിൻ ചെയ്യുന്നത്. എന്നിട്ട് അങ്ങോട്ട് റൺ ചെയ്യുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബുള്ളിനെ പോലെ അങ്ങോട്ട് റൺ ചെയ്യുകയാണ്. അങ്ങനെ ബോളുമായിട്ട് അദ്ദേഹം മുമ്പോട്ട് പോകുന്നു. ഇപ്പോഴേക്കും ആ ഒരു സാഹചര്യത്തിൽ ഈ പിന്നെ നമ്മുടെ വൂൾസ് ചേഞ്ചൊക്കെ വരുത്തിനായിരുന്നു. ഹാം ഹി ചാനൊക്കെ ആ ഒരു ലെഫ്റ്റ് വിങ്ങിൽ കളിപ്പിക്കുന്നതായിരുന്നു. അങ്ങനെ ഹാം ഹി ചാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ആ ബോൾ ഈ പിന്നെ റിസീവ് ചെയ്തു. എന്നതിന് ശേഷം ഈ കൂനിയുടെ റണ്ണ്, ബോക്സിലേക്കുള്ള കൂനിയുടെ റണ്ണ് പിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ അവിടെ ലൂക്ക് ഷോൺ വന്നിട്ട് ഡിഫെൻഡ് ചെയ്യുന്നതാണ് എൻ്റെ ഒരു ഓർമ്മ. എന്തായാലും അത് പെഡ്രോ നെറ്റോ ബോക്സിലുണ്ടായിരുന്ന പെഡ്രോ നെറ്റോയുടെ കാലിലേക്ക് വന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. അതേ സംബന്ധിച്ചോളം ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. പക്ഷേ പുള്ളിക്കാരൻ്റെ ഷോട്ട് പെട്ടെന്ന് എടുത്തു. ആ ഒരു ഷോട്ട് നേരെ ഒനാനയിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒന്ന് ഇടത്തോട്ടോ ഒന്ന് വലത്തോട്ടോ പോയിരുന്നെങ്കിൽ ഗോളാകുമായിരുന്നു, നമ്മുടെ പപ്പു പറഞ്ഞ പോലെ. എന്തായാലും അത് ഒരു ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റി ആയിരുന്നു വീണ്ടും വൂൾസിനെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ പല ചാൻസുകളും അവർ കളഞ്ഞു കുളിച്ചിട്ടുള്ളൊരു മത്സരമാണ്. അപ്പോൾ അതുകൊണ്ട് അവർ ആരെയും കുറ്റം പറയേണ്ട, അവരെ തന്നെ കുറ്റം പറയാൻ പറ്റുള്ളതാണ്. ഇത്തരത്തിലുള്ള ചാൻസുകളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പണിഷ് ചെയ്തിട്ടില്ലെങ്കിൽ
അതെന്താ ഓൾഡ് ട്രാഫോർഡാണ്. യുണൈറ്റഡ് എപ്പോൾ ആണെങ്കിലും ഒരു ചാൻസ് കിട്ടി കഴിഞ്ഞാൽ അടിക്കാവുന്ന സിറ്റുവേഷൻ ഉള്ളതാണ്. അത് തന്നെയാണ് പിന്നീട് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ചേഞ്ചസുകളും കാര്യങ്ങളൊക്കെ പിന്നെ എറിക് ടെൻ ഹാഗ് വരുത്തിയിട്ടുണ്ടായിരുന്നു. എറിക്സനെ കൊണ്ടുവരുന്നു, സാൻചോയെ കൊണ്ടുവരുന്നു. അതൊക്കെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുള്ള പോലെ. അങ്ങനെ എന്താണ്, എങ്ങനെയാണ് ഈ ഗോൾ പറക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ മനോഹരമായിട്ടുള്ള ഒരു ക്ലെവറായിട്ടുള്ള ബോളാണ് ബോക്സിലേക്ക് അദ്ദേഹം കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു റൈറ്റ് ഹാഫ് സ്പേസിൽ നിന്ന് പിന്നെ വാംബസാക്കയുടെ ആ റൺ അദ്ദേഹം പിക്ക് ചെയ്യാണ്. വാംബസാക്ക തൻ്റെ നീളം കാലുകൊണ്ട് അത് ആ ഒരു 6 യാർഡ് ബോക്സിലേക്ക് അങ്ങോട്ട് ഡയറക്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ എന്നിട്ട് പറയാണ് ആരെങ്കിലും ഒന്ന് വന്ന് ഹെഡ് ചെയ്യുന്നുള്ള രീതിയിലൊരു ബോളാണ് കൊടുക്കുന്നത്. അത് വരാൻ അവിടെ സ്റ്റേഷൻ ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. വരാൻ അത് ഹെഡ് ചെയ്തു. അപ്പോൾ അവിടെ സെമയുടെ വന്നിട്ടാണത് പിന്നെ ബ്ലോക്ക് ചെയ്യാനൊക്കെ ശ്രമം നടത്തിയിരുന്നത്. പക്ഷേ വരാൻ അവിടെ ക്ലച്ച് മൊമെൻറ്റിൽ ഡെലിവറി ചെയ്യുകയാണ് യുണൈറ്റഡ് എന്നിട്ടുള്ള സെലിബ്രേഷൻ വൈൽഡായിരുന്നു എന്നുള്ളതാണ്. നല്ല എന്താ പറയുക, പാഷനേറ്റ് ആയിട്ടാണ് അദ്ദേഹം സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഓൾഡ് ട്രാഫോർഡിൻ്റെ നോയ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ടി വിയിൽ തന്നെ കൃത്യമായിട്ട് കേൾക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഇതിനുശേഷം വൂൾസ് പിന്നെ ഈക്വലൈസിന് വേണ്ടിയിട്ടുള്ള തീവ്രമായിട്ടുള്ള ശ്രമങ്ങൾ നടത്താൻ നമ്മൾ കണ്ടത്. ഇപ്പോൾ സബ്സ്റ്റിറ്റ്യൂട്ട് ആയി വന്നിട്ടുണ്ടായിരുന്നു ഫാബിയോ സിൽവയ്ക്ക് തന്നെ ഓപ്പർച്യൂണിറ്റീസുകൾ ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഒനാന 1-2 സേവുകൾ നടന്ന് നമ്മൾ കണ്ടു നല്ല രീതിയിലുള്ളത്. അതുപോലെ തന്നെ ഷോ നല്ല രീതിയിലുള്ള ബ്ലോക്ക് നടന്ന് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഹാങ് ഹി ചാൻ്റെ ഷോട്ട് പിന്നെ വംബസാക്ക ഡിഫെൻഡ് ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനത്തെ ഓപ്പർച്യൂണിറ്റീസുകളൊക്കെ അവർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ഈ ഇഞ്ചുറി ടൈമിൻ്റെ 7 മിനിറ്റ് എങ്ങാനാണ് ഇഞ്ചുറി ടൈം കൊടുത്തതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഇഞ്ചുറി ടൈമിൻ്റെ ആ ഒരു അവസാനത്തെ മിനിറ്റിൽ ഈ പെഡ്രോ നെറ്റോ റൈറ്റ് സൈഡിൽ നിന്നുള്ള ഒരു ക്രോസ് കൊടുക്കുകയാണ്. നെറ്റൊക്കെ മത്സരത്തിൽ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നുള്ളത് എടുത്ത് പറഞ്ഞ സംഭവമാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ക്രോസ് ആ റൈറ്റ് സൈഡിൽ നിന്ന് ബോക്സിലേക്ക് വരുന്നു. അത് മീറ്റ് ചെയ്യാനുള്ള ശ്രമം നടത്തുന്നത് നല്ല നീളമുള്ള സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വന്നിട്ടുണ്ടായിരുന്ന സ്ട്രൈക്കറായിട്ടുള്ള കലിറ്റ്സിച്ചും അതുപോലെ തന്നെ ഡോസനുമാണ് ഡിഫൻഡർ. അപ്പോൾ ഇത് ഒനാൻ എന്ത് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ക്രോസിനെ പഞ്ച് ചെയ്ത് ക്ലിയർ ചെയ്യാന്നുള്ളത്. പക്ഷേ അദ്ദേഹം കംപ്ലീറ്റ്ലി അത് മിസ് ചെയ്യാണ്. ആ ബോളിന് അദ്ദേഹം തൊടാനേ സാഹചര്യം മാത്രമല്ല കലിറ്റ്സിച്ചിനെ ഇടിച്ചിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനു മുമ്പ് ഈ ബോൾ ഡോസൻ ഹെഡ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ എന്താണ്, ഈ ഒനാനെ നേരെ ചെന്നിട്ട് ഈ ചെങ്ങായിനെ ഇടിച്ചിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ അപ്പീലും കാര്യങ്ങളൊക്കെ നടത്തുന്നു, VR ചെക്കും കാര്യങ്ങളൊക്കെ നടത്തുന്നു. പക്ഷേ അത് പെനാൽറ്റി കൊടുത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ അതൊരു പെനാൽറ്റി കൊടുക്കേണ്ട തരത്തിലൊരു ഇൻസിഡൻ്റ് ആയിരുന്നു. അപ്പോൾ അത് പിന്നെ ഈ ഗാരി ഒനീൽ എന്ന് പറയുന്ന വൂൾസിൻ്റെ മാനേജറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തോട് ജോണതൻ മോസ് മത്സരത്തിന് ശേഷം അതൊരു പെനാൽറ്റി കോൾ ആയിരുന്നു എന്നുള്ളത് പറയുകയുണ്ടായി. അതുപോലെ തന്നെ ഇപ്പോൾ തീരുമാനമെടുത്തിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഒരു ഇൻസിഡൻറ്റിൻ്റെ പുറത്ത് അടുത്ത ഗെയിം വീക്കിൽ ഇപ്പോൾ സൈമൺ ഹൂപ്പർ ആണെങ്കിലും അതുപോലെ തന്നെ സാലിസ്ബറി VR ഇന്നലെ ഉണ്ടായിരുന്ന ആളും അതുപോലെ തന്നെ VRൻ്റെ അസിസ്റ്റൻറ്റും ഒന്നും അടുത്ത ഗെയിം വീക്കിൽ പ്രീമിയർ ലീഗ് മത്സരങ്ങൾ ഒഫീഷ്യേറ്റ് ഉണ്ടാവില്ല എന്നുള്ള തീരുമാനത്തിലേക്കാണ് പിന്നെ പ്രീമിയർ ലീഗ് എത്തിയിട്ടുള്ളത്. അപ്പോൾ അതായത് തെറ്റുപറ്റി എന്നുള്ളത് അവർ അംഗീകരിക്കുകയാണ്. അപ്പോൾ എത്ര ടെക്നോളജി ഉണ്ടായിക്കഴിഞ്ഞാലും ഈ പിന്നെ പ്രീമിയർ ലീഗിലെ റഫറിമാരെ സംബന്ധിച്ചോളം അവർ മിസ്റ്റേക്കുകൾ ഇങ്ങനെ വരുത്തിക്കൊണ്ടേയിരിക്കും. എനിക്ക് ഏറ്റവും പിന്നെ എന്താ പറയുക ദേഷ്യം വരുന്നൊരു സംഭവം എന്താണെന്നറിയോ, ഈ പ്ലെയേഴ്സൊക്കെ എന്തെങ്കിലും തരത്തിൽ ഡിസൈൻ നടത്തി കഴിഞ്ഞാൽ അപ്പം അങ്ങനെ യെല്ലോ കാർഡ് എടുത്ത് ഇങ്ങനെ കാണിക്കും. ഇപ്പോൾ ലിവർപൂൾ മത്സരത്തിലൊക്കെ ആൻ്റണി പ്ലെയർ ഇങ്ങനെ വെറുതെ യെല്ലോ കാർഡ് ഇങ്ങനെ കൊടുക്കുന്നുണ്ടായിരുന്നു ചില കാര്യങ്ങൾക്കൊക്കെ. പക്ഷേ ഈ റഫറിമാരെ കാര്യമായിട്ട് പണിഷ് ചെയ്യുന്നില്ല എന്നാണ്. ഇപ്പോൾ ഇത് പിന്നെ അടുത്ത ഗെയിം വീക്കിൽ അവരെ പങ്കെടുപ്പിക്കില്ല എന്ന് കേൾക്കുന്നു. പക്ഷേ അത് മതിയോ എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ എന്താ വൂൾസിനെ സംബന്ധിച്ചോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് നേടാനുള്ള ഒരു അവസരമല്ലേ അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നാളെ യുണൈറ്റഡിനും ഇത് സംഭവിക്കും, അതുപോലെ എല്ലാ ക്ലബ്ബുകൾക്കും സംഭവിക്കും. കാരണം അത്തരത്തിൽ വളരെ മോശം റഫറിങ്ങാണ് പ്രീമിയർ ലീഗിലുള്ളത് എന്നുള്ളതാണ് ഞാൻ എടുത്തു പറയുന്നത്. ഇത് പല സീസണുകളിലാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ്. മാത്രമല്ല എത്ര ടെക്നോളജി കിട്ടിക്കഴിഞ്ഞാൽ ഈ ക്ലൗണുകളുടെ കയ്യിലല്ലേ ടെക്നോളജി കിട്ടുന്നത്, വലിയ കാര്യമുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ അതാണ് അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇതിനെക്കുറിച്ച് ചില ആളുകളൊക്കെ പറഞ്ഞത് എന്തിനാണ് പെനാൽറ്റി കൊടുക്കുന്നത് എന്നുള്ളതൊക്കെയാണ്. പക്ഷേ പിന്നെ ഗാലഗർ എന്ന് പറയുന്ന ഡെർമറ്റ് ഗാലഗർ എന്ന് പറയുന്ന മുൻ പിന്നെ റഫറി ആയിട്ടുണ്ടായിരുന്ന ആളും അതുപോലെ തന്നെ ബാക്കിയുള്ള പിന്നെ എക്സ്പേർട്ടുകളൊക്കെ അത് ഒരു പെനാൽറ്റി ആയിട്ട് തന്നെയാണ് അതിനെ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണല്ലോ ഇപ്പോൾ പ്രീമിയർ ലീഗിന് അത് മനസ്സിലായതുകൊണ്ട് തന്നെയാണല്ലോ അവർ ഇത്തരത്തിലുള്ള ഒരു പിന്നെ തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ അതിലിനി കാര്യമായിട്ട് ഡിസ്കഷൻ്റെ കാര്യമൊന്നുമില്ല. എന്തായാലും യുണൈറ്റഡ് സംബന്ധിച്ചോളം അവരുടെ പ്രകടനം ഇമ്പ്രൂവ് ആകേണ്ടതുണ്ട്. അതിന് അവരെന്തായാലും സൈനിങ്ങുകളും കാര്യങ്ങളും നടത്തേണ്ടതായിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നതായിട്ടുള്ളത്. അപ്പോൾ അടുത്ത മത്സരം സ്പേഴ്സിനെതിരാണ്. അതൊരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള എൻകൗണ്ടർ ആയിരിക്കും എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റേ അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. ഗുഡ് ബൈ.